വൈകുന്നേരം ഈ സമയങ്ങളിൽ നല്ല മഴയാണല്ലേ. എന്തെങ്കിലും ബജിയോ അങ്ങനെ ചൂടുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അതാണ്. റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. വെൽക്കം ടു ജ്വൽ ബേബീസ് വേൾഡ്. അപ്പോൾ ജ്വൽ ബേബീസ് വേൾഡിലെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല മുളക് ബജിയാണ്. അപ്പോൾ മുളക് ബജി ഉണ്ടാക്കാൻ നമുക്ക് അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. എന്നാലാണ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോയിട്ട് തിരിച്ചെത്താം. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലത്തെ മുളക് ബജിയും ചമ്മന്തിയും ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മുളക് ബജി ഉണ്ടാക്കാനുള്ള മുളകാണിത്. ഇത് പ്രത്യേകം പറഞ്ഞു തന്നെ നമുക്ക് വാങ്ങുമ്പോൾ കടയിൽ നിന്ന് കിട്ടൂട്ടോ. മുളക് ബജിക്കുള്ള മുളകൊന്ന് നോക്കിയെടുത്താൽ മതി. ഇതാ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. ഈ മുളകിന് വലിയ എരിവില്ല. ചില മുളകുകൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ബജി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ ഈ ഒരു മുളകൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഈ മുളകാണെങ്കിൽ വലിയ എരിവില്ല, കുട്ടികൾക്കും ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ മുളക് നല്ലതുപോലെ കഴുകിയ ശേഷം ഇതിൻ്റെ പുറത്തുള്ള ആ വെള്ളമെല്ലാം ഒരു തുണി വെച്ച് തുടച്ച് കളയാം. വേണമെങ്കിൽ നമുക്ക് ഈ ബജിമുളക് മുഴുവനേ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് ഹാഫായിട്ട് കീറി കീറി എടുക്കുന്നത്. അപ്പോൾ കാണാൻ വലിയ ഭംഗിയില്ലാന്നേ ഉണ്ടാവുള്ളൂ, എന്നാലും രുചിക്കൊന്നൊരു കുറവുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുത്തോളൂ, അല്ലാത്തവർ മുഴുവനേ തന്നെ എടുത്താൽ മതി. അപ്പോൾ മുഴുവനേ ഇടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള അരിയും ഒന്നും നമുക്ക് കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതൊന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുളകെടുത്ത് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം മുഴുവനേ നമുക്ക് വറുത്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഞെട്ട് കളഞ്ഞിട്ട് ഇത് രണ്ടായിട്ട് കീറി അതിൻ്റെ ഉള്ളിലെ മുളകെല്ലാം മാറ്റിയതിന് ശേഷമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് മുളക് നമുക്ക് കഷ്ണങ്ങളായി 8 പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുളക് ബജി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നോക്കാം. ബജിയുടെ മാവ് കുഴയ്ക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. കുറച്ച് വലിയൊരു പാത്രം തന്നെ ആയിക്കോട്ടെ, കാരണം ഇത് ബജി അതിനകത്ത് മുങ്ങിക്കിടക്കണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഈ കറക്റ്റ് ഈ 8 എണ്ണത്തിനുള്ള മാത്രം മാവേ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് കൂടുതൽ മാവ് എടുത്താലും പ്രശ്നമില്ല, അതിനകത്ത് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്കിനി പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടലമാവ് ഇടാം കേട്ടോ. ഞാനിവിടെ ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ സ്പൂണാണ്. അപ്പം കടലമാവ് നമുക്ക് 1.5 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് മൈദ കൂടി ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ മൈദ കുറച്ച് സോഫ്റ്റും കൂടെ ആവാൻ വേണ്ടിയിട്ട് മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കടലമാവിനൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് അതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തില്ല എന്ന് വിചാരിച്ച് പ്രശ്നമില്ല. ബേക്കിംഗ് സോഡ ഒന്നത് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ്, കുറച്ചൊരു ബൾജ് ചെയ്തിരിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഇടുന്നത്. നെക്സ്റ്റ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി 1/2 സ്പൂൺ കായപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 1/2 ടീസ്പൂൺ കായപ്പൊടി. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമുക്ക് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒരു ഓപ്ഷണലാണ്, കുറച്ച് മുളകൊക്കെ വേണം എന്നുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുറച്ച് മുളക് ചേർത്താൽ മതി. ഞാനിവിടെ 1/4 സ്പൂണിൽ മുകളിൽ 1/2 സ്പൂൺ ഇല്ല, അത്രയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് 1/2 സ്പൂൺ ഉപ്പാണ്, 1/2 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു തിക്ക് ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ച് കുറച്ച് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊരു തിക്ക് ബാറ്ററായിട്ട് എടുക്കണം. ഇനി ഇത് ഇളക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ചേർക്കാനുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് ഒരു രുചിക്കും ടേസ്റ്റും ആ ഫ്ലേവറും എല്ലാം വരാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊരു ചെറിയ കഷ്ണം വീതമാണ്, വെളുത്തുള്ളി 3 വെളുത്തുള്ളി അല്ലിയും പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം കൂടെ പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി എല്ലാ പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലൊരു ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ അതായത് ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് അളവ്. ഒത്തിരി കട്ടിയുമല്ല ഒത്തിരി ലൂസും അല്ലാത്ത ആ ഒരു പാകം, ഈ ഒരു കറക്റ്റ് പാകം കിട്ടിയാലാണ് നമുക്ക് മുളക് ബജി ഇതിനകത്ത് മുക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഈ എല്ലാം കൂടെ മിക്സ് ചെയ്ത ബാറ്റർ ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് 10 മിനിറ്റ് തീരുന്ന എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബജി മുളക് ബജി കഴിക്കാനുള്ള ചമ്മന്തി നമുക്ക് റെഡിയാക്കാം. പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റും കൊണ്ട് നമുക്ക് തയ്യാറാക്കാം, 10 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റും കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചമ്മന്തി നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. പിന്നെ വേണ്ടത് സവോളയാണ്. ഞാൻ 1 സവോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് അതുകൊണ്ട് കൂടുതൽ വേണം എന്നുള്ളവർ കുറച്ചും കൂടെ സവോള എടുത്തോളൂ. ഞാനിവിടെ കറക്റ്റ് ഇത്രയും കഴിക്കാനായിട്ടുള്ളൊരു ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവോളയുടെ മുകളിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്, ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പില്ലാതെ എന്ത് ചമ്മന്തി അല്ലേ. അപ്പോൾ ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു രണ്ട് നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഫ്ലേവറിനും രുചി കൂടുതൽ കിട്ടാനുമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ മുളക് ബജിക്കുള്ള ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഇത്. ആ ചമ്മന്തിയുടെ രുചി കാരണം ബജി എത്ര എണ്ണം കിട്ടിയാലും കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് മുളക് ബജി റെഡിയാക്കാം. മുളക് ബജിയുടെ ബാറ്റർ ഇപ്പോൾ കുറച്ച് നേരം ഇരുന്ന് നല്ല സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് മുക്കിയെടുക്കാം. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോരോ ബജിയായിട്ട് ഇട്ട് കൊടുത്ത് അത് മുരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണോട്ട് ഇടാനായിട്ട്, ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ബജിയുടെ കൂട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ, രണ്ട് ഭാഗവും ഒരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബജി രണ്ട് വശവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ലതുപോലെ മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം. സൂപ്പറായിട്ടുള്ള മുളക് ബജി റെഡി ആയി കഴിഞ്ഞ്, നമ്മുടെ കടയിലൊക്കെ കിട്ടുന്നത് പോലത്തെ മുളക് ബജിയും ചമ്മന്തിയാണിത്. നല്ല ഉഗ്രം ടേസ്റ്റാണ്. ആ ടേസ്റ്റിനെ കുറിച്ച് വർണ്ണിക്കാൻ പറ്റില്ല, കഴിച്ച് തന്നെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ മുളക് ബജിയും ചമ്മന്തിയും ഇതേ സ്റ്റൈലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര കഴിച്ചാലും മതി വരില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് മുഴുവൻ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. ഹലോ, റെസിപ്പി ഇഷ്ടമായോ? കിഡു ആണ്. അപ്പോൾ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ ഈ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ ബെൽ ബട്ടനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. എന്നാലാണ് നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ ജ്വൽ ബേബി സൈനിങ് ഓഫ്. ബൈ.